നമസ്കാരം. കേരമിത്ര വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരമിത്ര വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഈ കേരമിത്ര വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി കേട്ടോ. അത് നേരത്തെ സുജിത കല്യാണി എന്ന് പറയുന്ന ഒരു ചാനലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേരമിത്ര വ്ളോഗ്സ് എന്ന പേരിൽ ഈ ചാനലിൻ്റെ പേരൊക്കെ ഞാൻ മാറ്റിയത്. അപ്പോൾ ഈ ചാനൽ ഞാൻ അധികം സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടുള്ള ഒന്നായിരുന്നില്ല. കഴിഞ്ഞ ഒരു 2-3 മാസങ്ങളായിട്ട് ജീവിതത്തിലെ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ അങ്ങേയറ്റം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ എൻ്റെ സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്ക് ആർക്കും മനസ്സിലാകാത്ത ഒരവസ്ഥയിൽ കൂടിയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം ഞാൻ ആഗ്രഹിച്ച്, ഞാൻ ഇഷ്ടപ്പെട്ട്, ഞാൻ തീരുമാനിച്ചെടുത്ത ഒരു ബിസിനസ് എനിക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും അതിൽ നിന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി എന്നെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്തു. അതിൽ മറ്റുള്ളവർ എന്നെ എങ്ങനെ കാണുന്നു എന്നുള്ളതെല്ലാം ഞാൻ നെഗറ്റീവായിട്ട് എടുക്കുകയും എനിക്ക് എല്ലാത്തിനോടും ദേഷ്യവും സങ്കടവും വെറുപ്പും, ജീവിതം എന്ന് പറയുന്ന ഒരു പ്രക്രിയയോട് പോലും വിരോധവും തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ അത് കാരണം ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവുകയും ആത്മഹത്യയിലേക്ക് പലതവണ ഞാൻ ചിന്തിക്കുകയും ചില രാത്രികളിൽ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ കടന്നു പോവുകയും അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടി ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം സ്വയം എനിക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടണം എന്നൊരു തോന്നലുണ്ടായി. ഞാൻ അങ്ങനെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബ് ചാനൽ ഒന്ന് തട്ടിക്കൂട്ടി എടുത്താലോ അല്ലെങ്കിൽ അതിനെ ഒന്ന് പൊടിതട്ടിയെടുത്ത് നിങ്ങളോട് സംസാരിച്ചാലോ എന്നൊക്കെ തോന്നുകയും അങ്ങനെയാണ് ശരിക്കും ഞാൻ ഈ യൂട്യൂബ് ചാനൽ വീണ്ടും പുനരാരംഭിച്ചത്. ഞാൻ വളരെ സീരിയസ് ആയി തന്നെ, വളരെ ആത്മാർത്ഥമായി തന്നെ ഈ ചാനൽ ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം പല പല വ്ളോഗുകൾ ചെയ്തു. പക്ഷെ ഒന്നും തന്നെ പുറംലോകം കണ്ടിട്ടില്ല. കാരണം അത് എൻ്റെ എന്താണ് ഒരു ചമ്മൽ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്കത് പുറംലോകം കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ധാരാളം ആളുകൾ ഉണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇപ്പോഴത്തെ എല്ലാവരുടെയും സാഹചര്യം ഏകദേശം ഒരുപോലെ തന്നെയാണ്. എൻ്റെ അവസ്ഥ പോലെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം മെസ്സേജുകളും മറ്റും ഞാൻ യൂട്യൂബിലെ ഓരോരോ വീഡിയോയുടെ താഴെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം മാറ്റി, ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു തലത്തിലൂടെയാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാനോ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ പെരുകുന്നത്. പക്ഷേ ആത്മഹത്യ എന്ന് പറയുന്നൊരു പ്രക്രിയയോടെ എനിക്കൊരു ഭയം തന്നെയാണ് എപ്പോഴും. എന്നാൽ ജീവിതത്തിലെ എനിക്ക് തോന്നുന്നു ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മരിക്കുന്നതെന്ന് പലവട്ടം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ആത്മഹത്യ ചെയ്യാൻ എടുക്കുന്ന ഒരു ധൈര്യം, ആ ഒരു ധൈര്യത്തിൻ്റെ പകുതി മതിയാകും ജീവിക്കാൻ എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ എന്നോട് പറയുക. എനിക്ക് അതിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കാം. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. ഞാൻ എല്ലാ കമൻറ്റുകളും വായിക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്ന വീഡിയോകളാണെങ്കിൽ ഷെയർ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ സഹകരണം അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. താങ്ക് യു.